എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ടു കിച്ചൺ വേൾഡ് ഓഫ് കുക്കിംഗ്. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു വെജിറ്റേറിയൻ വിഭവമായിട്ടാണ്. സോയ ചങ്ക്സ് എങ്ങനെയാണ് ഇറച്ചിക്കറിയുടെ സ്വാദിൽ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. രുചികരമായിട്ടുള്ള സോയ ചങ്ക്സ് കറി റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 100 ഗ്രാം സോയ ചങ്ക്സ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ചൂടുവെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തിയെടുത്തു. അതിനുശേഷം അതിൻ്റെ വെള്ളമെല്ലാം പിഴിഞ്ഞു കളഞ്ഞതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു വലിയ സവോളയുടെ പകുതി അരിഞ്ഞത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് വേപ്പിലയും, അതായത് കറിവേപ്പിലയും, അതോടൊപ്പം കുറച്ച് പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചതും ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കഴുകി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് മുറിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡർ ആണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ഈ മസാലയെല്ലാം ഈ സോയ ചങ്ക്സിലേക്കും അതോടൊപ്പം തന്നെ ഉരുളക്കിഴങ്ങിലേക്കും നന്നായിട്ടൊന്ന് ചേർത്ത് പിടിപ്പിക്കണം. അതിനുവേണ്ടി കൈ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് വെള്ളം മാത്രം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. സോയ ചങ്ക്സിൽ ഓൾറെഡി വെള്ളം ഉണ്ടായിരിക്കും. ഇനി നമ്മൾ അടച്ചു വെച്ചതിന് ശേഷം ഒരു വിസിൽ കൊടുത്ത് സിമ്മിലിട്ട് വേണം നമ്മളിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. കറിയിൽ നമ്മൾ തേങ്ങ അരച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയോടൊപ്പം 1/2 ടീസ്പൂൺ പെരിഞ്ചീരകം കൂടി ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണം. ഇപ്പോൾ കുക്കറിൽ നമ്മൾ വേവിച്ചെടുത്ത സോയ ചങ്ക്സ് ഇവിടെ റെഡിയാണ്. കറി തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേക്കാണ്. ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് സവോള ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. അതായത് പകുതി സവോള നമ്മൾ നേരത്തെ ചേർത്തിരുന്നു, ബാക്കിയുള്ള സവോളയാണ് ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് വേപ്പിലയും അതോടൊപ്പം തന്നെ ഉപ്പും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്താൽ സവോള നന്നായിട്ട് വേഗത്തിൽ തന്നെ വഴണ്ട് വരുന്നതാണ്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. മല്ലിപ്പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മുളക് പൊടിയാണ്. ഞാനിവിടെ 1/2 ടീസ്പൂൺ നല്ല മുളക് പൊടി, അതായത് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്തിരിക്കുന്ന മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വഴണ്ട് വന്നിരിക്കുന്ന ഈ മസാലയിലേക്ക് ഞാൻ 1 തക്കാളി, ഒരു ചെറിയ തക്കാളി മുറിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റി നല്ല പേസ്റ്റ് പോലെ ആയിട്ട് എടുക്കണം. ഇപ്പോൾ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെയും പെരിഞ്ചീരകത്തിൻ്റെയും കൂടിയിട്ടുള്ള പേസ്റ്റ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ പിരിഞ്ഞു പോവാതിരിക്കാനായിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി യോജിപ്പിച്ചില്ലെങ്കിൽ തേങ്ങ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഈ തേങ്ങയുടെ പേസ്റ്റും ഈ മസാലയും നന്നായിട്ട് യോജിച്ചതിന് ശേഷം ഇപ്പോൾ എണ്ണ തെളിഞ്ഞ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന സോയ ചങ്ക്സിൻ്റെയും ഉരുളക്കിഴങ്ങിൻ്റെയും മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. വളരെ രുചികരമായിട്ടുള്ള ഒരു
ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. അതായത് നമുക്ക് നോൺ വെജിൻ്റെ അതേ രുചിയിൽ തന്നെ നമുക്കൊരു വെജിറ്റേറിയൻ ഐറ്റമാണ് ഇത്. വളരെ സോഫ്റ്റായിരിക്കും, അതായത് സോയ ചങ്ക്സ് ഈ രീതിയിൽ തയ്യാറാക്കി എടുക്കുമ്പോൾ വളരെ സോഫ്റ്റായിട്ട് മാറിയിട്ടുണ്ടാവും. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്തിൽ മസാലയൊക്കെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ടാവും. ഏകദേശം 2 മിനിറ്റ് കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ സോയ ചങ്ക്സ് കറി, അതായത് ഇറച്ചി കറിയുടെ രുചിയിലുള്ള സോയ ചങ്ക്സ് കറി ഇപ്പോൾ നന്നായിട്ട് റോസ്റ്റ് പരുവത്തിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നമ്മുടെ അടിപൊളിയായിട്ടുള്ള സോയ ചങ്ക്സ്, ഇറച്ചിക്കറിയുടെ രുചിയിലുള്ള സോയ ചങ്ക്സ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ വേണമെങ്കിൽ സെർവ് ചെയ്യാം, അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഭവം ഇഷ്ടമായാൽ നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.